ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പറ്റുന്നത് ഇത് മാരുതി ആൾട്ടോ ആണ്. ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ AC ഓൺ ആക്കുന്ന സമയത്ത് ഒരു ക്രിക്കറാന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ കംപ്ലയിൻ്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് AC ഒന്ന് ഓണാക്കാം. AC ഒന്ന് ഓണാക്കി. AC ഓണാക്കുന്ന സമയത്ത് കംപ്രസർ കറക്റ്റ് അല്ല ചെയ്യുന്നത്. ആ ഒരു ഭാഗത്തു നിന്നാണ് സൗണ്ട് വരുന്നത് എന്നുള്ള. അതായത് ക്ലച്ച് പിടിച്ച് കറക്റ്റായിട്ട് തിരിക്കുന്നു. ഓഫ് ചെയ്തോ AC ഓഫ് ചെയ്യും. ഓക്കെ, AC ചെയ്യുമ്പോൾ AC ഓഫ് ചെയ്യുന്ന സമയത്ത് ആ സൗണ്ട് കാര്യങ്ങളെല്ലാം വണ്ടി ഓഫ് ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഒന്നീ കംപ്രസറിൻ്റെ ബെയറിങ് പോയതാവാം. കാരണം ACയുടെ ക്ലച്ച് ഈ ലാസ്റ്റ് കാണുന്നതാണ് ക്ലച്ച്. ആ ക്ലച്ച് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ കറങ്ങുന്ന സമയത്ത് സ്റ്റക്കായിട്ടാണ് കറങ്ങുന്നത്. അതായത് കംപ്രസർ കറക്റ്റായിട്ട് കറങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് AC കംപ്രസർ അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഗ്യാസും കാര്യങ്ങളൊക്കെ അഴിച്ചുകൊണ്ടായിട്ടാണ്. ഇതാണ് ഇതിൻ്റെ ലോ പ്രഷർ എന്ന് പറയുന്നത്. ഇതുവഴി വേണമെങ്കിൽ ഗ്യാസ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ അഴിച്ചു വിടുകയോ ചെയ്യാം. ബമ്പറും കാര്യങ്ങളൊക്കെ അഴിക്കണം. ബമ്പറും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ഓസും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് നമുക്ക് ACയുടെ ബെൽറ്റും അഴിച്ചെടുത്തിട്ട് കംപ്രസർ നമുക്ക് വെളിയിലെടുക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് AC കംപ്രസർ വെളിയിലെടുക്കാം. നമ്മളിപ്പോൾ കംപ്രസർ അഴിച്ച് വെളി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ AC കംപ്രസർ വരുന്നത്. ഇതിൻ്റെ രണ്ട് ഹോസ് കണക്ട് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ക്ലച്ചിൻ്റെ സോക്കറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അകത്ത് വെച്ച് അല്ല വെളി വെച്ച് നമ്മൾ കറക്കം നോക്കുന്ന സമയത്ത് ഇതാണ് ഇതിൻ്റെ ബെയറിങ്. ഓക്കെ, ബെയറിങ് കറങ്ങുന്നുണ്ട്, പക്ഷേ മൂളിച്ചയോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ ഈ ക്ലച്ച് കറങ്ങുന്ന സമയത്ത് ഈ ക്ലച്ച് ഉൾപ്പെടെ, അതായത് ഇതാണ് ഇതിൻ്റെ ഓട്ടോ ക്ലച്ച് വരുന്നത്. ഓട്ടോ ക്ലച്ച് പ്രസ് ചെയ്തിട്ടാണ് ഇത് ഫ്രീ ആയിട്ട് കറങ്ങും. നമ്മൾ AC ഓൺ ആക്കുന്ന സമയത്ത് ഇത് അകത്തോട്ട് പ്രസ്സായിട്ട് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടാണ് കറങ്ങുന്നത്. ഇങ്ങനെയാണ് കറങ്ങുന്നത്. അതായത് ഇതിൻ്റെ ഫ്രീ ബെയറിംഗ് ആണ്. ഓക്കെ, ഇത് ഫ്രീ ബെയറിംഗ് കറങ്ങുന്നു, പക്ഷേ ബെയറിങ്ങിന് മൂളിച്ചയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇതാണ് ഇതിൻ്റെ ക്ലച്ച് വരുന്നത്. അതായത് ഇത് നമ്മൾ AC ഓൺ ആക്കുന്ന സമയത്ത് ക്ലച്ച് അറ്റാച്ച് ആകുമ്പോൾ ഇത് താഴോട്ട് പോകുന്നു. ഇത് ടുഗദറായിട്ട് ഒന്നിച്ചിരുന്ന് കറങ്ങണം. അങ്ങനെയാണ് ACയുടെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഇത് ഒന്നിച്ചിരുന്ന് കറങ്ങുന്ന സമയത്ത് ഇതിനുള്ളിലായിട്ടൊരു ക്ലക്ക് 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 എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ആദ്യം ക്ലച്ച് ഒന്ന് അഴിച്ച് നോക്കാം. ക്ലച്ച് അഴിക്കാൻ 10-ൻ്റെ ഒരു ബോൾട്ടാണ് വരുന്നത്. നമ്മൾ ബോൾട്ട് ഊരിക്കഴിഞ്ഞാൽ ഈ ക്ലച്ച് മാത്രം നമുക്ക് പുറത്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതിനുള്ളിൽ ഒരു 2 വാഷർ, ഇതിനുള്ളിൽ 2 വാഷർ വരുന്നുണ്ട്. ഒരു വാഷർ ഇതിനുള്ളിലുണ്ട്. ഒന്ന് കട്ടിയുള്ള വാഷറും ഒന്ന് ചെറിയൊരു വാഷറും ഇതിനുള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബെയറിങ് വരുന്നത്. ബെയറിങ് നമ്മൾ കറക്കുന്ന സമയത്ത് മൂളിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഷേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരെണ്ണം നമുക്ക് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 2 വാഷറാണ് വരുന്നത്. അപ്പോൾ ഇത് കറക്കുന്ന സമയത്ത് മൂളിച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ബെയറിങ്ങിൻ്റെ കംപ്ലയിൻ്റ് അല്ല. അപ്പോൾ നമുക്കിതിൻ്റെ ടോപ്പ് ഒന്ന് അഴിച്ചിട്ട് നോക്കാം. നമ്മൾ ഓൾറെഡി ഈ നീളത്തിലുള്ള ബോൾട്ട് വിത്ത് വാഷറാണ് വരുന്നത്. അപ്പോൾ ബോൾട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അഴിച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒരു തുള്ളി ഓയിലില്ല. ഓക്കെ, അപ്പോൾ ഇതിനൊരു പൊസിഷനുണ്ട്. ആ പൊസിഷൻ കറക്റ്റായിട്ട് തന്നെ നോക്കി വെക്കുക. ഈ 2 ഹോള് ഇതിൽ മാച്ചായിട്ടാണ് വരുന്നത്. ഇതിനുള്ളിൽ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഡാമേജ് ആവാതെ മാറ്റി വെക്കുക. ഇവിടെ 2 പിന്ന് വരുന്നുണ്ട്, അത് മാറ്റി വെക്കുക. ഇതാണ് ഇതിൻ്റെ പിസ്റ്റൺ വരുന്നത്. നമ്മൾ പിസ്റ്റൺ കറക്കുമ്പോൾ, അതായത് പിസ്റ്റൺ നമ്മൾ കറക്കുമ്പോൾ ഈ പിസ്റ്റൺ കറങ്ങുന്നുണ്ടോ? അതായത് ഇതിനുള്ളിൽ ഒരു തുള്ളി ഓയിലില്ല. ഓക്കെ, ഇത് കണ്ടാൽ മനസ്സിലാവും, ഒരു തുള്ളി ഓയിലില്ല. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഓയിൽ ഹോൾ വരുന്നത്. ഇത് നമുക്ക് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാനായിട്ട്. അതിന് മുമ്പേ നമ്മളൊരു മാർക്ക് ചെയ്യുക, കറക്റ്റായിട്ട് സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇതിനുള്ളിലും പ്ലേറ്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്ലേറ്റ് വരുന്നത്. ഇതിനും പൊസിഷൻ
നോക്കേണ്ടത് ഈ 2 ഹോള് ഇവിടെയായിട്ട് മാച്ചായിരിക്കണം. ഇതിനും 2 പിന്ന് വരുന്നുണ്ട്. ഓക്കെ, കറക്കുന്ന സമയത്ത് ഈ സൗണ്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ടക്ക് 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 എന്നുള്ള ഒരു സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മീൻസ് ഇതിനുള്ളിൽ ശരിക്കും പറഞ്ഞാൽ സിലിണ്ടർ പിടിച്ച പാടാണ് ഈ കാണുന്നത്. ഓയിലില്ലാണ്ട് ഈ പിസ്റ്റൺ പിടിച്ച പാടാണ് ഈ കാണുന്നത്. ഈ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഓയിലില്ലാത്തതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം ഇതെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട്, ഇതാണ് ഇതിൻ്റെ ഓയിൽ ഒഴിക്കുന്ന ഭാഗം വരുന്നത്. ഇവിടെയാണ് ഓയിൽ ഒഴിക്കുന്ന ഭാഗം വരുന്നത്. ഇതഴിച്ചിട്ട് നമുക്ക് ഓയിൽ ആദ്യം, ഇവിടെയാണ് ഓയിൽ ഒഴിക്കുന്ന ഭാഗം വരുന്നത്. ഇതഴിച്ചിട്ട് നമുക്ക് ഓയിൽ ആദ്യം ഫില്ല് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഇതെല്ലാം നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് ഓയിൽ നമുക്ക് ഒഴിച്ചിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം സൗണ്ട് ഉണ്ടോ എന്ന്. ഓയിൽ ഒഴിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് സൗണ്ട് ഉണ്ട് എങ്കിൽ നമുക്കിത് കംപ്രസർ മാറ്റേണ്ടി വരും. ഓക്കെ, കാരണം ഇതിനുള്ളിൽ പിസ്റ്റൺ പിടിച്ചിട്ടുണ്ടെങ്കിൽ കംപ്രസർ നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതൊരു ചെറിയ സൗണ്ട് തുടക്കമായതുകൊണ്ട് എന്തായാലും നമുക്കിതെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് ഓയിൽ ഒഴിക്കാം. ഓയിൽ ഒഴിച്ചിട്ട്, ഇതാണ് ഇതിൻ്റെ കംപ്രസർ ഓയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിന് മുമ്പേ നമുക്കിതെല്ലാം ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ കംപ്രസറിൽ ഓയിൽ ഒഴിച്ചു. ബെൽറ്റ് നമ്മളിപ്പോൾ പുതിയത് ഇട്ടിട്ടുണ്ട്. കാരണം നേരത്തെ ബെൽറ്റ് ഒരു പൊട്ടിയ ബെൽറ്റായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ പുതിയ ബെൽറ്റ് ഇട്ടു. കംപ്രസർ ഓയിൽ ഒഴിച്ചു. നമ്മൾ കംപ്രസർ അഴിച്ചപ്പോൾ കണ്ടതാണ് അതിനകത്ത് ഒരു തുള്ളി ഓയിലില്ലായിരുന്നു. ഗ്യാസ് നമ്മൾ റിക്കവർ ചെയ്തിട്ട് പുതിയ ഗ്യാസ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിലും നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. കംപ്രസറിൽ ഗ്യാസും ഫില്ല് ചെയ്തു. നമ്മളിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇതിനകത്ത് പൈപ്പിനകത്ത് കൂളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടും നേരത്തെ അത്രയും സൗണ്ട് ഇല്ല. പക്ഷേ ചെറിയൊരു സൗണ്ട് കംപ്രസറിന് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കംപ്രസർ ഇതിൻ്റെ മാറ്റേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു സൗണ്ടേ ഉള്ളൂ. നേരത്തെ കേട്ട ആ വലിയ ഒച്ചപ്പാടുള്ള സൗണ്ട് ഇപ്പോൾ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമോ? നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള കണ്ടീഷൻ സൗണ്ട് നേരത്തെ സിമ്പിളായിരുന്നു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. AC ഇടുമ്പോഴാണ് സൗണ്ട് കേട്ടത്. AC ഒന്ന് ഇട്ടേ. AC സ്റ്റാർട്ട് ചെയ്തിട്ട് AC. ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. AC ഇട്ടു. AC ഇടുമ്പോൾ ഇപ്പോൾ ക്ലച്ച് ജെർക്കിങ്ങോട് കൂടിയല്ല പിടിക്കുന്നത്. ക്ലച്ച് കറക്റ്റായിട്ടാണ് വരുന്നത്. പക്ഷേ കംപ്രസറിന് നമ്മൾ നേരത്തെ കേട്ടപ്പോഴുള്ള കാര്യമായിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. കൂളിങ് ഈ പൈപ്പിൽ നോക്കി കഴിഞ്ഞാൽ ഈ വെള്ളമയം വരുന്നുണ്ട്. മീൻസ് നമ്മൾ ഗ്യാസ് ഒക്കെ അടിച്ചിട്ട് ഇപ്പോൾ അകത്ത് നല്ല കൂളിങ്ങാണ്. ഈ പൈപ്പിൽ ഇത് ലോ പ്രഷർ പൈപ്പാണ്. ഈ ലോ പ്രഷർ പൈപ്പിൽ തണുക്കുന്നുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്. ഈ വെള്ളമാണ് വരുന്നത്. അപ്പോൾ നല്ല തണുപ്പുണ്ടെങ്കിൽ ഓക്കെ ആണെന്നാണ് അർത്ഥം. ഗ്യാസ് ഫില്ല് ചെയ്തിട്ട് കറക്റ്റ് പ്രഷറാണ്. അകത്ത് നല്ല കൂളിംഗ് ഉണ്ടെന്നാണ് അർത്ഥം. നമുക്ക് അകത്ത് നോക്കേണ്ട കാര്യമില്ല. ഓൾറെഡി കൂളിംഗ് ഉണ്ടത്. അപ്പോൾ കംപ്രസറിൽ ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. പക്ഷേ ചെറിയൊരു സൗണ്ട് കംപ്രസറിൽ കേൾക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ നേരത്തെ കേട്ട സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നേരത്തെ നമ്മൾ ക്ലച്ച് തിരിക്കുന്ന, അതായത് ഈ ഓട്ടോ ക്ലച്ച് വെട്ടിയായിരുന്നു തിരിയുന്നത്. നമ്മളത് കണ്ടതാണ്. ഇപ്പോൾ കറക്റ്റ് ഇതിൽ തന്നെയാണ് തിരിയുന്നത്. ബെൽറ്റ് നമ്മൾ മാറിയിട്ടുണ്ട്. ഓക്കെ ഇപ്പോൾ ഈ അകത്ത് നല്ല കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് ഈ ലോ പ്രഷർ പൈപ്പ് നല്ല വെള്ളം വരുന്നുണ്ട്. മീൻസ് നല്ല പിടിക്കുന്ന സമയത്ത് നല്ല കൂളാണ് കൈക്ക് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അകത്ത് നല്ല കൂളിംഗ് ഉണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ കംപ്രസറിന് നിലവിൽ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഈ വണ്ടി അഴിച്ചപ്പോൾ കണ്ടത്, നമ്മൾ AC ഇടുന്ന സമയത്ത് കംപ്രസർ വിട്ട് പിടിക്കുകയാണ്. കംപ്രസർ ഞെരുങ്ങിയാണ് പിടിക്കുന്നത്. പിസ്റ്റൺ സ്റ്റക്കായ മാതിരിയുള്ള സൗണ്ടും കാര്യങ്ങളുമാണ് നേരത്തെ നമ്മളെ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കംപ്രസർ അഴിച്ചു നോക്കിയ സമയത്ത് കംപ്രസറിനകത്ത് ഒരു തുള്ളി ഓയിലില്ലായിരുന്നു. പക്ഷേ ഇത് ലക്കിലി ശരിയായതാണ്. ശരിക്കും പറഞ്ഞാൽ പിസ്റ്റൺ ഒന്നോ അതോ 2-3 പിസ്റ്റണൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു ഗ്യാസ് ചെയ്തു. കംപ്രസർ ഓയിൽ നമ്മൾ ഓൾറെഡി കംപ്രസറിനകത്ത് ഫില്ല് ചെയ്തിട്ടാണ് കംപ്രസർ ഫിറ്റ് ചെയ്തത്. കംപ്രസർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്തപ്പോൾ ആ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. AC ഇട്ടേക്കോ? ഓക്കെ. AC ഒന്ന് ഓഫ് ചെയ്ത്. AC നമ്മളിപ്പോൾ ഓഫ് ചെയ്തു. ഒന്നുകൂടെ ഓൺ ചെയ്ത്. ഓക്കെ, AC ഓൺ ചെയ്യുമ്പോൾ കംപ്രസറിന് നേരത്തെ കേട്ടപ്പോഴുള്ള കാര്യമായിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളില്ല. പക്ഷേ ചെറിയൊരു സൗണ്ട് കംപ്രസറിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ കേട്ട സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഓഫ് ചെയ്തു.
അപ്പോൾ ഇത് ആൾട്ടോ ആണ്, പഴയ മോഡൽ ആൾട്ടോ, 2008 ആൾട്ടോയുടെ കംപ്രസറിൻ്റെ AC ഇടുമ്പോൾ ഉള്ള സൗണ്ടാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ നമ്മൾ കംപ്രസർ അഴിച്ചു നോക്കുമ്പോൾ ഓയിലില്ലായിരുന്നു. നമ്മളിപ്പോൾ കംപ്രസർ തിരിച്ച് ഫിറ്റ് ചെയ്തു, ഓയിലൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഓയിൽ ഫില്ല് ചെയ്തു, ഗ്യാസ് ഫില്ല് ചെയ്തു, കൂളിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കിയത് നമ്മൾ ACയുടെ കംപ്രസറിൻ്റെ സൗണ്ടിൻ്റെ വ്യത്യാസമാണ്. അതായത് നേരത്തെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്ലച്ച് എന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കുന്നുണ്ട്, പക്ഷേ കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. പിസ്റ്റൺ സ്റ്റക്കായ പോലുള്ള നല്ല ഒച്ചത്തിലുള്ള സൗണ്ടാണ്, ലൈറ്റായിട്ട് പുകയും വരുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, അതായത് ഇങ്ങനെയൊക്കെയുള്ള സൗണ്ട് കേൾക്കുമ്പോൾ AC ഇടാതിരിക്കുക. AC ഇടാതെ വർക്ക്ഷോപ്പിൽ പോവുക. അപ്പോൾ AC ഇടാതെ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ ഗ്യാസ് അഴിച്ചു വിട്ടിട്ട് അല്ലെങ്കിൽ റിക്കവറി ചെയ്തിട്ട് നമ്മൾ കംപ്രസർ അഴിച്ചിട്ട് ഓയിലില്ല എന്നുണ്ടെങ്കിൽ അന്നേരം ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കംപ്രസർ മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് വരില്ല. ഇതിപ്പോൾ അങ്ങനെ ഓടിച്ചത് കൊണ്ടാണ് കംപ്രസർ മാറണ്ടാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ കംപ്രസർ അഴിച്ചപ്പോൾ കണ്ടത് 1-2 പിസ്റ്റൺ പിടിച്ച പാട് നമ്മൾ കണ്ടു. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച സമയത്ത് കംപ്രസറിന് ഡാമേജോ കാര്യങ്ങളൊന്നും വന്നില്ല. മീൻസ് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്, ചെറിയൊരു സൗണ്ട് വ്യത്യാസം കംപ്രസറിനുണ്ട്. പക്ഷേ ഇപ്പോൾ നേരത്തെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ആദ്യം കേട്ട കാര്യമായിട്ടുള്ള സൗണ്ട് ഇപ്പോൾ ഇല്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് AC ഇട്ടിട്ട് ഇതുപോലെ സൗണ്ട് ഓട്ടത്തിൽ വല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ AC ഓഫ് ആകുമ്പോൾ സൗണ്ട് പോകുന്നുണ്ട് എങ്കിൽ അത് ACയുടെ കംപ്ലയിൻ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ബെൽറ്റിൻ്റെ ആണ് അല്ലെങ്കിൽ ടെൻഷൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിക്കാതിരിക്കുക. വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിസ്റ്റം ഫുള്ളായിട്ട് പിടിക്കും, ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കംപ്രസർ മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ ഇത് കറക്റ്റ് സമയത്ത് വണ്ടി ഓഫ് ചെയ്തിട്ട് പിന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു. സൗണ്ട് നമ്മൾ നോക്കിയ സമയത്ത് ഇതാണ് സൗണ്ട് കണ്ടത്. കംപ്രസർ അഴിച്ച് നോക്കുമ്പോൾ ഓയിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് ഗ്യാസ് ഫില്ല് ചെയ്ത് ഇപ്പോൾ കൂളിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കംപ്രസറിന് ചെറിയൊരു സൗണ്ട് ഉണ്ട്, സൗണ്ട് പൂർണ്ണമായിട്ടും പോയിട്ടില്ല, പക്ഷേ ആ വലിയ സൗണ്ട് പോയി. കംപ്രസറിന് ചെറിയൊരു സൗണ്ട് മാത്രമുണ്ട്. ഇത് ആൾട്ടോ ആണ് വണ്ടി. അപ്പോൾ ആൾട്ടോയുടെ ACയുടെ സൗണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.